ഇന്നത്തെ ഫുഡ് ഒരു ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചിയുടെ കൊച്ചിൻ്റെ ചരട് കെട്ടാണ്. ചേട്ടനൊക്കെ ചോറാണ് കഴിച്ചത്. ഞാൻ ചോറ് കഴിക്കത്തില്ല, അതുകൊണ്ട് ചപ്പാത്തി കഴിച്ചേ. ചപ്പാത്തിയും പരിപ്പും സലാഡും ചിക്കനുമാണ്. അവരെല്ലാവരും ടേബിളിലിരുന്ന്. ചേച്ചിയുടെ മൂത്ത കൊച്ച് ആവുൻ്റെ നിന്ന് പപ്പടം വാങ്ങാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തും വന്നു. പിന്നെ കുറച്ച് കളിയായി ചിരിയായി. ഇതാണ് ഞങ്ങളുടെ ഇളയ കൊച്ച്. ഇളയ കൊച്ചിൻ്റെ മോതിരം എടുത്തിട്ട് അതും പിടിച്ച് വാങ്ങി കരഞ്ഞുകൊണ്ടുള്ള പോക്കാണേ. അങ്ങനെ നമുക്ക് പോകാനുള്ള ടൈമായി കേട്ടോ. നമ്മൾ പോകുന്ന സമയത്താണെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമമാണ്. അവൾക്ക് കളിച്ച് ചിരിച്ചും എല്ലാവരും വീട്ടിലുള്ളതാണ് ഒത്തിരി ഇഷ്ടം. അത് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായിരിക്കും. അമ്മയുടെയും ചേച്ചിയുടെയും ഒരു ക്ലോസപ്പ് ചിരിയാണേ. ഇതെൻ്റെ അനിയത്തി ആവു. അവളാണെങ്കിൽ ഫേസ് കാണിക്കില്ല. പിന്നെ പോകാൻ നേരത്തുള്ള കുശലം പറച്ചിലും കഴിഞ്ഞ് പയ്യെ പയ്യെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ ഉമ്മയൊക്കെ വാങ്ങിച്ച് പോവാണേ. ടാറ്റാ പോണേ. ടാറ്റാ മുസ ബട്ടാ ബൈ ബൈ.